നമസ്കാരം. വർത്തമാനകാല രാഷ്ട്രീയത്തിൽ കോൺഗ്രസ്സുകാരന്മാരെ പോലെ അഥവാ അതിലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെ പോലെ മണ്ടന്മാരായിട്ടുള്ള മറ്റൊരു കൂട്ടരില്ല. കഴിഞ്ഞ ദിവസം സച്ചിൻ തെണ്ടുൽക്കറുടെ ഫോട്ടോയിൽ അവർ കരിയോയിൽ ഒഴിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ് എന്നാണ് വെപ്പ്. അപ്പോൾ ഈ മണ്ടന്മാർ ഇവിടെ കേരളത്തിൽ സച്ചിൻ തെണ്ടുൽക്കറുടെ ഫോട്ടോയിൽ കരിയോയിൽ ഒഴിച്ചത് എന്തുദ്ദേശത്തിലാണെന്ന് മുതിർന്ന കോൺഗ്രസ്സുകാർക്കെങ്കിലും ചിന്തിക്കാമായിരുന്നു. കാര്യം കോൺഗ്രസ്സിന് നോർത്ത് ഇന്ത്യയിലൊക്കെ അവർ ചില സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. അവിടെയൊക്കെ വേരോട്ടമുള്ള പാർട്ടിയാണ്. എത്രയോ പതിറ്റാണ്ടുകളായി ഇന്ത്യ ഭരിച്ച പാർട്ടിയാണ്. ഈ കേരളത്തിൽ മാത്രം അല്ല കോൺഗ്രസ് ഉള്ളത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് കേരളത്തിൽ നിന്ന് UDF പിടിച്ചുകൊണ്ട് ഇവർ ചിലപ്പം തെറ്റിദ്ധരിച്ച് കാണും ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണെന്ന്. അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആരെങ്കിലും കാണിക്കുന്ന പരിപാടിയാണോ ഈ കാണിച്ചത്? സച്ചിൻ എന്നത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു വികാരമാണ്, പ്രത്യേകിച്ചും ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവരുടെ. മഹാരാഷ്ട്ര, അതായത് സച്ചിൻ്റെ സ്വദേശമായ മഹാരാഷ്ട്രയിൽ പോലും അവിടുത്തെ രാഷ്ട്രീയ ശക്തിയായിരുന്നു. അല്ലെ, ഒരു കാലത്ത് അവിടെ അടക്കി ഭരിച്ചിരുന്ന ശിവസേനയൊക്കെ നല്ല അതിൻ്റെ പ്രതാപകാലത്ത് നിൽക്കുമ്പോൾ ശിവസേനയ്ക്കും എതിരായിട്ട് പറഞ്ഞ് തല ഉയർത്തി നിന്നതാണ് ആ സച്ചിൻ. ഇനി കോൺഗ്രസിൻ്റെ കാര്യം എന്താവുമെന്ന് കണ്ടറിയണം, പ്രത്യേകിച്ചും വടക്കോട്ടൊക്കെ. ഇതിന് പറയാൻ കാരണമുണ്ട്. നമുക്കറിയാം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ തോറ്റുപോകും എന്ന് പേടിച്ചു രാഹുൽ ഗാന്ധി അവിടുന്ന് ഓടി നേരെ വന്ന് ചുരം കയറി വയനാട്ടിൽ വന്ന് നിൽക്കുകയുണ്ടായി. ആ വയനാട്ടിൽ വന്ന് നിന്നു. സ്വാഭാവികമായിട്ടും അവിടെ മുസ്ലിം ലീഗിന് നല്ല വേരോട്ടമുള്ള സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിന് അവർ സ്വാഭാവികമായും അവരുടെ കൊടി അവർ ഉയർത്തും പാർപ്പിക്കും. അപ്പോൾ അവരുടെ കൊടി പാകിസ്ഥാൻ്റെ പതാക തിരിച്ചിട്ട ചന്ദ്രക്കളി തമ്മിലുള്ള വ്യത്യാസമുള്ളു. നിറമൊക്കെ ഏകദേശം ഒരുപോലെയാണ്. പച്ച ഒരു പാകിസ്ഥാൻ ഒരു സൈഡിൽ, ചന്ദ്രക്കല ഇവിടെയാണെങ്കിൽ ഇവർക്ക് ഇപ്പുറത്താണ് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്രത്യക്ഷത്തിൽ ഒറ്റ കാഴ്ചയിൽ രണ്ട് പതാകയും ഒന്നാണെന്ന് തോന്നുന്നു. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ ഒരൊറ്റ കാരണം കൊണ്ട്, അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് ഈ മുസ്ലിം ലീഗിൻ്റെ ഈ പതാക ഒക്കെ വീശി, അല്ലെങ്കിൽ അവർ കുറേ ആൾക്കാർ ഈ യൂത്ത് ലീഗുകാരും മുസ്ലിം ലീഗുകാരൊക്കെ ഈ പതാക പാറിച്ച് ഒരുപാട് പ്രചരണ പരിപാടികൾ നടത്തിയിരുന്നു. ഉത്തരേന്ത്യയിലുള്ളവർ ഈ കൊടി പാകിസ്ഥാൻ്റെ ആണെന്ന് പറഞ്ഞാണ് അവിടേക്ക് അവതരിപ്പിച്ചത്. അതുവഴി ഇവർക്കുണ്ടായ ഡാമേജ് എന്ന് പറഞ്ഞ ചില്ലറയൊന്നുമല്ല. ഏറ്റവും കുറഞ്ഞത് 20 സീറ്റെങ്കിലും കോൺഗ്രസ്സിന് നഷ്ടപ്പെടുകയുണ്ടായി 2019 ആ തെരഞ്ഞെടുപ്പിൽ. ഒരുപക്ഷെ അതിലും വലിയ ഡാമേജ് ആയിരിക്കാം ഈ സച്ചിൻ്റെ ഫോട്ടോയിൽ. സച്ചിൻ്റെ ഫോട്ടോയിൽ ഇവർ കരിയോരൊഴിച്ച് അപമാനിച്ച രീതിയിൽ ഈ ഒരു സംഭവത്തിന് കിട്ടാൻ പോകുന്ന തിരിച്ചടി. അന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് മുസ്ലിം ലീഗുകാർ പച്ചക്കൊടി വീശി അത് നോർത്ത് ഇന്ത്യയിൽ പാകിസ്ഥാൻ്റെ കൊടിയായി അവതരിപ്പിച്ച് രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ് നടത്തുകയുണ്ടായി. കോൺഗ്രസിനെ എതിർപക്ഷത്ത് നിൽക്കുന്നവർ തീർച്ചയായിട്ടും BJP-ക്കാരും അത് ചെയ്തു കാണും. അന്ന് കണക്കുകൾ പ്രകാരം രാഷ്ട്രീയ വിശകലനം നടത്തുന്നവരുടെ ഒരു വിശകലന പ്രകാരം ഏകദേശം ഒരു 20 സീറ്റെങ്കിലും ഈ ഒരൊറ്റ കാരണം കൊണ്ട് കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് 303 സീറ്റ് എന്ന ആ ഒരു ഉയർന്ന തലത്തിലേക്ക് BJP എത്തപ്പെട്ടത്. അതിനുള്ള വഴി വെച്ച് കൊടുത്തത് കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന മണ്ടത്തരം അതിലും വലുതാണ്. ഇതിനു മുമ്പും ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ഇതിനു മുമ്പും ഇതേപോലെ വിഡ്ഢിതങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അവരുടെ ഒരു മാക്കുട്ടി, റിജിൽ മാക്കുട്ടി, അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ഒരു പശുക്കുട്ടീനെ പരസ്യമായിട്ട് കഴുത്തറുത്ത് കൊന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അയാളെ രാഹുൽ ഗാന്ധി താക്കീത് ചെയ്തു, കുറേ നാളത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. തലയ്ക്കകത്ത് ഒരു ലേശ ആൾതാമസമുള്ള ഒരു കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിൽ ഒരിക്കലും ചെയ്യില്ല അങ്ങനെ ഒരു കാര്യം. കാര്യം ഇന്ദിരാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് പ്രധാനമന്ത്രിമാർ തന്നെയാണ് ഈ പശു രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ളവരും. കോൺഗ്രസ്സാണ്. ഒരു കാലത്ത് അവരുടെ ചിഹ്നം പോലും പശുവും കിടാവുമായിരുന്നു. അപ്പോൾ ഉത്തരേന്ത്യയിലുള്ള കോൺഗ്രസ്സുകാർക്ക് പോലും എന്നല്ല കോൺഗ്രസ്സുകാരും ഉണ്ട് അതിൽ. ഇപ്പോഴാണ് ഈ പശു രാഷ്ട്രീയം എതിരാളികൾ BJP മണ്ടയിലോട്ട് എടുത്തു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പശു രാഷ്ട്രം കളിക്കുകയും ഇത്രയധികം സംസ്ഥാനങ്ങളിൽ ഈ ഗോവധ നിരോധന നിയമം കൊണ്ടുവരികയും ഒക്കെ ചെയ്തത് കോൺഗ്രസ്സാണ്. ആ ഒരു കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ് അണികളുടെ വികാരം മനസ്സിലാക്കാതെ അവരുടെ വിശുദ്ധയോട് കാണുന്ന ഈ പശുവിൻ്റെ കുട്ടീനെ പരസ്യമായിട്ട് അറുത്ത് ദേശീയ തലത്തിൽ തന്നെ ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന പരിപാടി ഇവിടെ ഈ കേരളത്തിലെ യൂത്ത് കൊങ്ങികൾ ചെയ്തിരുന്നു. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് ഈ കഴിഞ്ഞ ദിവസം സച്ചിനെതിരെയും ഇവർ ഈ ചെയ്തിരിക്കുന്നത്. ഇതിന് ദേശീയ തലത്തിൽ കിട്ടുന്ന തിരിച്ചടി ഒരുപക്ഷെ അവർ ഉദ്ദേശിക്കുന്നതിലും കൂടുതലായിരുന്നു. വിരോധാഭാസം എന്ന് പറയട്ടെ, ഒരൊറ്റ മുതിർന്ന നേതാവ് പോലും ചെയ്തത് തെറ്റാണ്, നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇവർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസ് മുക്ത
ഭാരതം എന്നത് ബി ജെ പിയുടെ മുദ്രാവാക്യമാണ്. അത് നിങ്ങൾ സ്വയം നടപ്പിലാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അതിന് ഇത്ര വേഗത കൊടുത്ത് നിങ്ങൾ തന്നെ ഇവിടെ നിന്ന് ഇല്ലാതാവേണ്ട കാര്യമൊന്നുമില്ല. അത് അതിൻ്റെ ആ ഒരു പ്രക്രിയയിൽ തന്നെ നടന്നു പോയിക്കോട്ടെ. എന്തിനാണ് ആ ഒരു സംഗതിക്ക് നിങ്ങൾ സ്വയം ഇത്ര വേഗത കൊടുക്കുന്നത്? അതുകൊണ്ട് ഇനിയെങ്കിലും ഇതേപോലുള്ള മണ്ടത്തരങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്, നിങ്ങളുടെ പാർട്ടിക്ക്, ഈ രാജ്യത്ത് എന്തുമാത്രം ദോഷമുണ്ടാവും എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു തരാൻ പാടില്ല. നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോവേണ്ടത്. ഇപ്പം ദാ അതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഒരു 2010 2011 ഒക്കെ ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന ഈ കാർഷിക നിയമം ഉണ്ടല്ലോ, ആ നിയമത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടപ്പാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വപൗരൻ ട്വീറ്റ് ചെയ്തിരിക്കുന്ന ചില ട്വീറ്റൊക്കെ ഇപ്പം വെളിയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് ഈ നിയമത്തിലുള്ളത്. പക്ഷേ ഇന്നത്തെ കോൺഗ്രസ് ആരോ അദ്ദേഹം ഉൾപ്പെടെ അതിനെതിർക്കുകയാണ്. യാതൊരു ചിന്താശേഷിയില്ല. എങ്ങനെ തങ്ങളുടെ സ്വന്തം പ്രസ്ഥാനത്തിനെ ജനപ്രിയമാക്കണമെന്നോ അല്ലെങ്കിൽ കൂടുതൽ വോട്ട് നേടി തിരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അധികാരത്തിൽ വരണമെന്നോ ചിന്തയുമില്ല. ബി ജെ പി ഒരു ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ്. പക്ഷേ അത് അവരൊന്നും ചെയ്യാതെ തന്നെ സ്വയം ഒടുങ്ങിത്തീരുകയാണ്. ഇതേപോലെ യൂത്തമാരൊക്കെ ആ ഒരു പ്രക്രിയയ്ക്ക് വളരെ വളരെ വേഗം ചെയ്യുന്നുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.